ഹൈ ഹോപ്പ് എന്റർടൈൻമെന്റ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഞാൻ ഗൗരി. സ്പെഷ്യൽ ആണ്, വളരെ സ്പെഷ്യൽ ആണ്. ഞാൻ മലയാളി ആയതുകൊണ്ട് ചെന്നൈയിലാണ് പഠിച്ചതൊക്കെ, ബട്ട് മലയാളത്തിലോട്ടുള്ളൊരു എൻട്രി അനുഗ്രഹീതൻ ആന്റണി ആൻഡ് സഞ്ജന മാധവ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടറിൽ കൂടെയാണ്. ആൻഡ് അത് എത്രയും തോളം നമ്മൾ ഉൾക്കൊണ്ട് കുറേ കഷ്ടപ്പെട്ട് ചെയ്തൊരു സിനിമയാണ്. ഡിലേയും കോവിഡും എല്ലാം ഇതിൻ്റെ ഇടയ്ക്ക് വന്നിരുന്നു, ബട്ട് അതെല്ലാം ഞങ്ങളൊരു ടീമായിട്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും കൂടെ നിന്ന് ഫൈനലി തിയേറ്ററിൽ എത്തുന്നു. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. ആൻഡ് മലയാളം സിനിമ കൊച്ചിലേ തൊട്ട് കണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു ഓഡിയൻസ് തന്നെയായിരുന്നു ഞാൻ. അപ്പോൾ ആ ഒരു റോൾ റിവേഴ്സൽ ഇപ്പം ഞാൻ ബിഗ് സ്ക്രീനിൽ വരാൻ പോകുന്നു, അത് പ്രേക്ഷകർക്ക് എത്രയും ഇഷ്ടമാകുമോ ഇല്ലയോ എന്ന് അറിയാനുള്ള നെർവസ്നെസ്സും ഉണ്ട്. ബട്ട് ഐ ഹാവ് എ വെരി ഗുഡ് ഫീലിംഗ് അബൌട്ട് ദ മൂവി. നല്ലൊരു ഫാമിലി എൻ്റർടൈനറാണ്, നല്ലൊരു ഇമോഷൻ നമ്മളെ നല്ലോണം ടച്ച് ചെയ്യാൻ പറ്റിയ ഒരു സിനിമയാണ്. മ്യൂസിക് അരുൺ മുരളീധരൻ സർ, ഇത് ഫസ്റ്റ് മൂവി ആണെങ്കിൽ പോലും അതിൻ്റെ ഒരു എന്നുവെച്ചാൽ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ട് തന്നെയാണ് അതിൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്. ഈ സിനിമയിൽ മ്യൂസിക് ആണ് അതിൻ്റെ 96 പോലെ തന്നെ നമ്മളെ ക്യാരി ചെയ്യുന്ന മ്യൂസിക് ആണ്. അപ്പോൾ അത് നല്ലോണം മനസ്സിലാക്കി പ്രിൻസേട്ടനും അരുൺ ചേട്ടൻ്റെയും ഒരു കെമിസ്ട്രി വർക്ക്ഔട്ട് ആയിട്ടുണ്ട്. ബി ജി എം ആയാലും കാമിനി അറിയാമല്ലോ നല്ല ഫേമസ് ആയി, പിന്നെ നീയും നല്ലൊരു റീച്ച് കിട്ടി. സോ വി ഹാവ് എ വെരി ഗ്രേറ്റ് ഫീലിംഗ് അബൌട്ട് ദ മൂവി ആൻഡ് ദ മ്യൂസിക്. ആൻഡ് ഷിജിത് സാറും നമ്മുടെ പ്രൊഡ്യൂസർ ഫ്രം ഡേ വൺ, ഹി ഹാസ് ബീൻ വെരി സപ്പോർട്ടീവ്. ഓരോ ഹിൻഡ്രൻസസും ഒരു കുഴപ്പമില്ല, നമ്മുടെ സിനിമ നല്ലോണം ഇറങ്ങും എന്നുള്ളൊരു കോൺഫിഡൻസ് ഞങ്ങൾക്ക് തന്നു. മഴ, ഡോഗ്സ്, പിന്നെ ഒരു ഫാൻറ്റസി എലിമെൻ്റ് ഉണ്ട്. നമ്മൾക്ക് വിശ്വാസം, ഒരു ഒരു ജീവിതത്തിൽ നമ്മൾ വി ഹാവ് എ ഹോപ്പ് ടു ഡു ബെറ്റർ, ടു ഫീൽ ബെറ്റർ അബൌട്ട് എ തിങ്. അപ്പോൾ അത് തീർച്ചയായും അനുഗ്രഹീതൻ ആൻ്റണിയിൽ നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റി. ഈ സിനിമ ബോക്സ് ഓഫീസിൽ നല്ലോണം ചെയ്യുന്നതാണ് ആഗ്രഹം, ബട്ട് ഈവൻ അതർവൈസ് പേഴ്സണലി കുറേ ഒരു മൈൽ സ്റ്റോൺ എന്ന് വേണമെങ്കിൽ പറയാം, മലയാളത്തിലെ ഫസ്റ്റ് എൻട്രി. സോ ഇറ്റ് ഈസ് ഡെഫിനറ്റ്ലി ഗോയിങ് ടു ബി എ വെരി മെമ്മറബിൾ വൺ ഫോർ മീ. സണ്ണിച്ചനായിട്ട് കുറേ മെമ്മറബിൾ, അത് ആലോചിക്കാൻ പറ്റിയ നല്ല കൗണ്ടേഴ്സ് ഒക്കെ പറയുന്ന ആളായതുകൊണ്ട്. ബട്ട് ഐ തിങ്ക് ഒരു ലൊക്കേഷൻ ഷിഫ്റ്റിൻ്റെ ഇടയ്ക്ക് കാറിൽ ഞങ്ങൾ കൂടെ പോകുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ കോളേജിൻ്റെ പറ്റി ഒരു എന്തോ സനീഷിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞപ്പം ഞാനും എൻ്റെ കോളേജിനെ പറ്റി പറഞ്ഞപ്പോൾ അതൊരു രസകരമായി ഒരു ഫണ്ണി കോൺവെർസേഷനായി മാറി. സോ ഐ തിങ്ക് അങ്ങനത്തെ കുറേ, പിന്നെ ലാസ്റ്റ് ഡേ ഓഫ് ഷൂട്ട്, ഒരു ലോങ് സ്കെഡ്യൂൾ കഴിഞ്ഞിട്ട് ഡെഫിനറ്റ്ലി ഒരു സിനിമ, ഒരു സിനിമ മൂവി കഴിഞ്ഞ് നമ്മൾ പോകുമ്പോൾ ഒരു ഒരു ടച്ചിങ്, നമുക്കൊരു സാഡ്നെസ് ഒക്കെ ഉണ്ടാവും. പക്ഷേ സന്നിച്ചൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു എപ്പോൾ വേണമെങ്കിലും വിളിച്ചാൽ ഞാൻ ഉണ്ടാവും, ആ ഒരു കോൺഫിഡൻസ് തരാൻ പറ്റി. സോ ഹീ ഈസ് എ ഫ്രണ്ട് ഇൻ ദി ഇൻഡസ്ട്രി ആൻഡ് ഐ എം വെരി ഹാപ്പി. പ്രേക്ഷകരോട് ഇതുതന്നെയാണ് പറയാനുള്ളത്, 10 മാസം നമ്മൾ വെയിറ്റിംഗ് കഴിഞ്ഞിട്ട് തിയേറ്ററിൽ പോയി കാണുന്ന ഒരു ഫാമിലി ആയിട്ട് പിള്ളേരും ഉയർന്നവരെല്ലാവരും എല്ലാവരുടെയും കൂടെ പോയി കാണാൻ പറ്റിയ സിനിമയാണ്. ഒരു ടോട്ടൽ പാക്കേജാണ്. ലവ് റൊമാൻസ് ഉണ്ട്, ഇമോഷൻ ഉണ്ട്, ഫാമിലി, പിന്നെ പട്ടികളുടെ കുറേ രസകരമായ മൊമെൻറ്റ്സ് ഉണ്ട്. സോ എല്ലാം കൂടെ എൻജോയ് ചെയ്ത് ഒരു 2 മണിക്കൂർ നമ്മളെല്ലാം മറന്ന് കണ്ട് എൻജോയ് ചെയ്ത് വരാൻ പറ്റിയ സിനിമയാണ്. നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം. കോവിഡാണ്, ഇപ്പോഴും കേസസിൻ്റെ കുറവൊന്നും ഇല്ല, അതുകൊണ്ട് എല്ലാ പ്രിക്കോഷൻസും എടുത്ത് മാസ്ക് ഇട്ട് സാനിറ്റൈസ് ചെയ്ത് തീർച്ചയായും തിയേറ്ററിൽ പോയി എൻജോയ് ചെയ്യും.